कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्णा प्रभु जी प्रणामम हरे कृष्णा हरे कृष्णा प्रभु जी प्रणाम हरे कृष्णा प्रभु जी हरे कृष्णा प्रभु जी हरे कृष्णा प्रणाम हरे कृष्णा मैं लाइव हरे कृष्णा प्रभु जी हरे कृष्णा हरे कृष्णा എല്ലാവർക്കും പ്രണാമം ഹരേ കൃഷ്ണ प्रणाम प्रभु जी എല്ലാവർക്കും പ്രണാമം നമുക്കൊന്ന് ലൈവ് ഇട്ട് ഓക്കെ ശരി ഇതെടുത്തോട്ടെ ഷെയർ ചെയ്തോട്ടെ നമ്മൾ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഇന്നെല്ലാവരും നിലത്തോട്ട് സ്റ്റാർട്ട് ചെയ്തില്ലേ നമ്മ ജപം നാല് ജപം 4 മാല ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന എല്ലാവരും തുടങ്ങി പ്രഭുജി തുടങ്ങി ഹരേ കൃഷ്ണ തുടങ്ങി പ്രഭുജി തുടങ്ങി 4 ജപം തുടങ്ങി പ്രഭുജി 4 മാല ജപിക്കാൻ 4 മാല ജപിക്കാൻ തുടങ്ങി ഹരേ കൃഷ്ണ അപ്പൊ ഭഗവാനെ നമ്മള് വാക്ക് കൊടുത്തിരിക്കുന്നുണ്ടാ ഇന്നോട്ട് അത് തെറ്റിക്കരുത് എന്ത് വന്നാലും 4 മാലേ ഉള്ളൂ ആകപ്പാട് അരമണിക്കൂർ കഷ്ടി ഉണ്ടാവില്ല മനസ്സിലെ അത് ഭഗവാന് മാറ്റി വെച്ചിരിക്കുക നമ്മ ഒരു വർഷമെങ്കിലും ഒരു നമ്മളൊരു തപസ് നമുക്ക് കേട്ടിട്ടുണ്ടല്ലോ തപസ് പോലെ നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ് 4 മാല ഞാൻ അറ്റ്ലീസ്റ്റ് അടുത്ത എന്താണ് ജന്മാഷ്ടമി വരെങ്കിലും ഞാൻ ചൊല്ലും എന്ന് ഉറപ്പിച്ചിരിക്കുക നമ്മള് ഹരേ കൃഷ്ണ അപ്പൊ പിന്നെ നമുക്ക് നോക്കാം അപ്പൊ അത് കൂടിക്കഴിഞ്ഞ് ബെറ്റർ മിനിമം എന്തായാലും അത് ചെയ്തു പോണം ഓക്കെ ഹരേ കൃഷ്ണ മാതാജി പ്രഭുജി ഞാൻ 8 മാല ജപിക്കുന്നുണ്ട് പിന്നെ പറ്റുമെങ്കിൽ അതിൽ കൂടുതലും ജപിക്കും ഹരേ കൃഷ്ണ അതെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക എപ്പോഴും മാക്സിമം കൊണ്ടുപോകാം മിനിമം ഇത്രയെങ്കിലും ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക മാക്സിമം 16 എത്തിക്കാൻ ശ്രമിക്കുക 16 എത്തിച്ച് നിയമങ്ങളൊക്കെ അതൊക്കെ പാർഷ്യലായിട്ടുള്ള കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് നാമജപ്പാണ് അപ്പൊ മിനിമം 4 പ്രാവശ്യങ്ങളും നമ്മൾ ജപിക്കുക ഹരേ കൃഷ്ണ നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംസ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാ കൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരി
സാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാത് കി ജയ് ഗുരുദേവ് കി ജയ അനന്ത കോടി വൈഷ്ണവ ഭക്തർ കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് എത്രാമത്തെ സ്ലൈഡ് ഓർമ്മയുണ്ടോ മാതാജി? സ്ലൈഡ് നമ്പർ 1. അശ്വത്ഥ പൂജ എന്താ പറഞ്ഞത് പ്രഭു? ഭക്തിശൂന്യരുടെ സംസർഗം ഉപേക്ഷിക്കൽ എന്നുള്ള ഒരു ഹെഡിങ്ങിനാണ് ഹെഡിങ്. അതല്ലേ, ഭക്തിശൂന്യരുമായിട്ടുള്ള സംസർഗം ഉപേക്ഷിക്കൽ. അതിന്റെ ഏകാദശിയുടെ ഉപവാസം കഴിഞ്ഞു. പിന്നെ അശ്വത്ഥ പൂജ അത് പറഞ്ഞു. ഭക്തിശൂന്യ സംസർഗം അത് ഫുള്ള് കഴിഞ്ഞില്ല. ഭഗവാന്റെ സർവാധീശത്തെ ഇത് കഴിഞ്ഞല്ലോ അല്ലേ? ആയിട്ടില്ല. പൂജ കഴിഞ്ഞു. അതിൽ കുറച്ചുള്ളൂ ഇവിടത്തോളം. ഇത് പറഞ്ഞല്ലോ അല്ലേ, കാർത്യായന സംഹിത. സംഗീത പറയുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഏതെങ്കിലും പ്രഭുജി ഇവിടെ തൊട്ട് തുടങ്ങണം. സംഹിത കഴിഞ്ഞു. അടുത്തങ്ങളും പറയണം. ഓക്കെ, ഇത് നമ്മൾ പറഞ്ഞുണ്ട്. വിഷ്ണു രഹസ്യത്തിൽ പ്രസ്താവന ഇതും വായിച്ചു നമ്മൾ. പല ദേവന്മാരെ ആരാധിക്കുന്നവരും ഭൗതികാഭിലാഷങ്ങളും ഉച്ചേദിജരും ആയവരുമായ സംസർഗത്തുകൾ ഭേദം സർപ്പത്തിന്റെ വ്യാഘ്രത്തിന്റെയോ ചിങ്ങണ്ണിയുടെ ആശ്ലേഷിക്കുന്ന എന്താണെന്ന് വിഷ്ണു രഹസ്യത്തിൽ ഒരു പ്രസ്താവമുണ്ട്. അപ്പൊ അത്രയും ഇത് പറഞ്ഞപ്പോഴും പിന്നെ നമ്മള് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കാരണം നമ്മള് ഭൗതികത ഇല്ലാത്ത അവസ്ഥയാണ്. അതിന്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും ഭക്തിരസാമൃത സിന്ധുവിൽ നമ്മൾ പഠിക്കുന്നത്. അത് കാരണം കൊണ്ട് നമ്മള് ഭഗവാന്റെ നാമം ജപിക്കാതെ ഇതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പൊ കാരണം എന്ന് വെച്ചാൽ നമ്മളപ്പോ ഇന്നലെ പറഞ്ഞത് അതിന് കാരണം ഈ ഭക്തി എന്ന് പറഞ്ഞത് ഭൗതികതയ്ക്ക് അപ്പുറമാണ്. നമ്മളിപ്പോഴും ഭൗതികതയിൽ തന്നെ നിലനിൽക്കുന്ന വ്യക്തികളാണ്. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കടന്നു പോകാനൊന്നും പറ്റില്ല. ഏതെന്ന് പറഞ്ഞല്ല, ഭഗവാന്റെ ആ ശക്തി ഉണ്ടല്ല, എന്താ ഭൗതിക ശക്തി അത്രയും പവർഫുൾ ആണ്. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മമ വംശ ഏതാ ശ്ലോകം ആരെങ്കിലും ഓർമ്മയുണ്ട്? അത് കൃഷ്ണ ദൈവികേഷി ഗുണമയി മമമായ ദുരദയ എന്ന് പറഞ്ഞത്. അത് അത്രയും ബുദ്ധിമുട്ടുള്ളാണ് എന്റെ തന്നെ ശക്തി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് അത് കടക്കണമെങ്കിൽ അത് നമ്മള് ഭഗവാനെ വിളിക്കാതെ കടക്കാൻ പറ്റില്ല. അത് കടന്നിട്ടുള്ള കാര്യങ്ങളാണ് ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഏതെങ്കിലും ഭൗതിക ലാഭം ഉദ്ദേശിച്ച് ദേവന്മാരെ ആരാധിക്കണമെന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഉദാഹരണമായി രോഗം ദുരിതര അവസ്ഥയിൽ മോചനം തേടാന് സൂര്യദേവനെ ആരാധിക്കാൻ ഉപദേശിക്കാറുണ്ട്. സുന്ദരിയായ ഭാര്യയെ കിട്ടാൻ ശിവപെരുമാളിന്റെ പത്നിയായ ഉമയെ പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. അപ്പൊ നമ്മള് വിശുദ്ധ ഗ്രന്ഥങ്ങള് പറയുന്ന വേദങ്ങളില് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്താണ് വേണ്ടത് അതിനനുസരിച്ചുള്ള കാര്യങ്ങള് എല്ലാതും അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞത് നമ്മളെ ആഗ്രഹമാണ് എല്ലാത്തിലേക്കും കൊണ്ടുപോണത്. നമുക്ക് എന്താണ് ആഗ്രഹം, അത് നമുക്ക് ഏതിലേക്കാണ് ആഗ്രഹം, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ അൾട്ടിമേറ്റ് നമ്മളെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആഗ്രഹം ഇല്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ ആഗ്രഹം. അതാണ് പ്രശ്നം. അപ്പൊ അവിടേക്ക് എത്തണമെങ്കിൽ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും
നമുക്ക് ഇത് ചെറിയ ഇപ്പൊ ഇതിൽ പറഞ്ഞ പോലെ ഒരു രോഗം വന്നു, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ആരാധനക്രമങ്ങളൊക്കെ അതിലുണ്ട്. അതിനനുസരിച്ച് ദേവത സങ്കല്പങ്ങളുണ്ട്, അതിനനുസരിച്ച് പൂജാവിധികളുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യാം. പതുക്കെ രോഗം മാറാതിരിക്കാം. കാരണം അതിൻ്റെതായ കുറെ നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെയെന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങോട്ട് പൂജ ചെയ്ത് കഴിഞ്ഞാൽ അസുഖം അങ്ങനെയല്ല. അതിന് പല കർമ്മബന്ധനങ്ങളും പല കാര്യങ്ങളും പൂജാവിധികൾ ചെയ്യുന്ന എല്ലാവരും പെർഫെക്റ്റ് ആയിരിക്കണം അല്ലെ? നമുക്കറിയാം ഒരു പൂജ ചെയ്യണമെങ്കിൽ പൂജ ചെയ്യുന്ന വ്യക്തി പെർഫെക്റ്റ് ആയിരിക്കണം, പൂജാ ദ്രവ്യങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കണം, പൂജാ മന്ത്രങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കണം. അതിന്റെ എല്ലാതും ചിട്ടഘട്ടങ്ങൾ കറക്റ്റായില്ല പൂജ തന്നെ കംപ്ലീറ്റ് ആവാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമുക്ക് അനുഭവിക്കുന്ന കുറെ ഫലങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണക്റ്റഡ് ആണ്. എന്നിരുന്നാലും അതിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് മാറാം. അതേപോലെ തന്നെ സുന്ദരിയായ ഭാര്യയെ കിട്ടാൻ വേണ്ടി ശിവപെരുമാളിന്റെ പത്നിയായ ഉമ്മയെ പ്രാർത്ഥിക്കാം. തിരിച്ചും നമ്മൾ പ്രാർത്ഥിക്കാം. നമുക്കറിയാം അങ്ങനത്തെ പൂജ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. വിദ്യാലാഭത്തിന് സരസ്വതിയെ ഭജിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഇക്കാര്യം സംബന്ധിച്ച ഒരു നീണ്ട പട്ടിക തന്നെയുണ്ട്. ഭാഗവതത്തില് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ദേവതയെ പൂജിച്ചു കഴിഞ്ഞാൽ ഇന്നത് പൂജിച്ചു കഴിഞ്ഞാൽ ഇന്നതെന്ന് പറഞ്ഞിട്ട് ഒരു പട്ടിക തന്നെ കൊടുക്കുന്നുണ്ട്. എന്നാൽ അവർ ദേവന്മാരുടെ ഉത്തമ ഭക്തരാണെങ്കിൽ കൂടി അവരെ ഭക്തിഹീനന്മാരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഭക്തന്മാരുടെ കൂട്ടത്തിൽ അവർ പരിഗണിക്കുന്നതേരല്ല, അവര് പരിഗണിക്കില്ല. കാരണം അവര് ശരിയാണ്, ദേവന്മാരെ ആരാധിക്കുന്നുണ്ട്, ദേവന്മാരുടെ ഭക്തർ തന്നെയാണ്. എന്നിരുന്നാൽ ഈ ഭക്തി എന്ന് പറഞ്ഞ തലത്തിലേക്ക് വെച്ച് നോക്കുമ്പോൾ അവരുടെ അവസ്ഥ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാവേണ്ടത്. അവര് ഭക്തരെന്നല്ല പറയുന്നത്, ഭക്തരെ തലത്തിൽ വെച്ച് നോക്കുമ്പോൾ സമുദ്രവും ഒരു തുള്ളി വെള്ളവും തമ്മിലുള്ള വ്യത്യാസം, അത്രയും വ്യത്യാസം ഉണ്ടാവുന്നു. അതാണ് ദേവന്മാരെ ആരാധിക്കുന്നവരും മറ്റുള്ളവരും തമ്മിലുള്ള ശരിക്കും ആയ പ്യുവർ ഭക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒന്നും പ്രതീക്ഷിക്കാതായിരിക്കണം ഭക്തി നമ്മൾ നടത്തേണ്ടത്. അതാണ് ശരിക്കും ഭക്തി എന്ന് പറയുന്നത്. മായാവാദി അത് നമുക്കറിയാം, ഭക്തി പ്രേമം ഇതൊക്കെ ഒരു ലൈനിലാണ്. ലാസ്റ്റ് പ്രേമബന്ധത്തിലേക്ക് കടക്കുമ്പോഴാണ് നമുക്കറിയാം, നമ്മ ഒരു വ്യക്തിനെ വളരെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മ പറയില്ലേ, അപ്പുറത്ത് നമുക്ക് കാണൂല. ആ അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. മായാവാദികൾ നിർവിക്തവാദികൾ പറയുന്നത് ഭഗവാൻ ഏത് രൂപത്തിൽ ആരാധിക്കാമെന്നാണ്. മാർഗമായാലും ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യുമെന്ന് അവരുടെ യുക്തി. എന്നാൽ ദേവന്മാരുടെ ആരാധിക്കുന്നവർ ആത്യന്തികമായ തന്നെ ദേവന്മാരുടെ ലോകത്ത് മാത്രമായിരിക്കുമെന്നും ഭഗവാൻ ആരാധിക്കുന്ന ഭഗവത് ധാമത്തിലാണെന്നും ഭഗവത പറയുന്നുണ്ട്. അപ്പൊ ഇവര് പറഞ്ഞില്ലേ, അപ്പൊ അങ്ങനെ പല രീതിയിലുള്ള വിശ്വാസങ്ങളുണ്ട്. അപ്പൊ അവര് നിർവിക്തവാദികൾ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും രൂപത്തിലൊക്കെ ഭഗവാനെ ആരാധിച്ചാൽ, ഏത് രൂപത്തിലും ഭഗവാനെ ആരാധിക്കാം, മാർഗം ഏതായാലും ലക്ഷ്യത്തിൽ തന്നെ എത്തുകയും ചെയ്യുമെന്നാണ് അവരുടെ യുക്തി. അപ്പൊ ഏത് രീതിയിൽ പോണെങ്കിലും ഭഗവാനിൽ എത്തും എന്നാ പറയുന്നത് അവരുടെ ചിന്താഗതി. അതേപോലെ തന്നെ ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. ഭഗവാനും ദേവനൊക്കെ തുല്യാണല്ലോ, അപ്പൊ ദേവനങ്ങടെ ആരാധിച്ച പോരെ. അപ്പൊ അത് ഭഗവതിയിലെ ഭഗവതി നമുക്ക് കറക്റ്റായിട്ട് അതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. കാരണം ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവന്മാരെ ലോകത്ത് പോകുന്നു, മറ്റുള്ളവരെ ആരാധിച്ച് മറ്റുള്ള ലോകത്തെ തന്നെ ആരാധിച്ച് എൻ്റെ അടുത്തേക്ക് വരുന്നൊക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിനെ തന്നെ ഇന്റർപ്രറ്റ് ചെയ്തിട്ടുണ്ട് പല രീതിയിൽ പല വ്യാഖ്യാനങ്ങളും പല വ്യക്തികളും പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പൊ അതിലേക്ക് കടക്കണ്ടെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ചിന്തിച്ചു പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക നമ്മൾ. അയോഗ്യരായ ശിഷ്യന്മാർ കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ് ഗ്രന്ഥപാര എന്നിവയെ അംഗീകരിക്കാതിരിക്കുക. ഒരാൾ അനേക ശിഷ്യന്മാരാകാം, പക്ഷെ ഏതെങ്കിലും പ്രവൃത്തിയുടെ സൗജന്യത്തിന്റെ പേര് അവരുടെ ഒരു കടപ്പാടുകൾ ഉണ്ടാവാൻ പാടില്ല എന്നതാണ് മറ്റൊരു കടുത്ത നിബന്ധന. നമ്മളെന്ന് പറയുമ്പോ ആചാര്യന്മാരോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്ന ഒരു ഉപദേശാമൃതത്തില് കാരണം എന്ന് വെച്ചാൽ നമുക്ക് ശിഷ്യന്മാരൊക്കെ ആവാം, കുഴപ്പമുള്ളതല്ല. പക്ഷെ എന്തെങ്കിലും പ്രവൃത്തിയുടെ സൗജന്യത്തിന്റെ പേരിൽ അവരോട് കടപ്പാടുണ്ടാവാൻ പാടില്ല. ഗുരുവിന് ഒരിക്കലും ശിഷ്യനോട് കടപ്പാടുകൾ ഉണ്ടാവാൻ പാടില്ല. പല കാര്യത്തിൽ സഹായിക്കുമ്പോൾ അവൻ എന്നെ സഹായിച്ചതല്ലേ എന്നുള്ള രീതി, അത് ഇതിൽ പാടില്ല. ആ സഹായിക്കുന്നത് അവനെ അല്ല സഹായിക്കുന്നത്. ഗുരുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണ്, ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. അവിടെ ഇൻഡിവിജ്വാലിറ്റി ഇല്ല, ഒരു മനുഷ്യൻ എന്നുള്ള ഒരു വ്യക്തിത്വം അവിടെ ഇല്ല അല്ലെ. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കണം ഗുരുവും ആ ശിഷ്യനോട് കാണുക. അപ്പൊ ശിഷ്യനോട് ഒരിക്കലും അങ്ങനത്തെ ഭൗതികമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. പുതിയ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിന്റെ വലിയ ഉത്സാഹം കാണിക്കാതിരിക്കുന്നത് എന്നാണ് മറ്റൊരു കാര്യം. ഭക്തി സേവനത്തിന് മാർഗത്തിൽ പുരോഗതിക്ക് നയിക്കുന്നതിനാകുന്ന വിധത്തിൽ കവിഞ്ഞ് ഗ്രന്ഥങ്ങളൊന്നും വായിക്കരുത് എന്ന് കൃഷിയുണ്ട്. അപ്പൊ ക്ഷേത്ര നിർമ്മാണത്തിന് ഉത്സാഹം അധികം പാടില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്യൂർ ഭൗതികമായിട്ട് മാറിപ്പോ.
അപ്പൊ എന്താണ് അവിടെ ഭൗതികതയായി മാറിപ്പോകുമ്പോൾ നമ്മൾ നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഞാൻ എപ്പോഴും പറയും ഇതൊന്നും നമ്മളെ സൈഡിലുള്ള പോയിന്റ്സുകളല്ല. ജനറൽ ആയിട്ട് അത്ര ഉയർന്ന തലത്തിലുള്ള ഉന്നതമായിട്ടുള്ള ആചാര്യന്മാരെ പറ്റി അവർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളാണ്. അത് ശ്രദ്ധിക്കണം. വെറുതെ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് അതിന്റെ പിറകെ പോകരുത്. വേണം, ആവശ്യമാണ്, അതിന് മസ്റ്റാണ്. പക്ഷെ എന്താണ് അത് മാത്രമായി പോകരുത്. അതാണ് ശ്രദ്ധിക്കണം. 2, പിന്നെന്താ പറഞ്ഞത്, ഗ്രന്ഥങ്ങൾ വായിക്കണം. കാരണം നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിലും ആചാര്യന്മാരോട് അവർക്ക് കറക്റ്റായിട്ട് ആ ഗ്രന്ഥപാരായണം അറിഞ്ഞിരിക്കണം. അതിന് നോളേജ് ഉണ്ട്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും വായിക്കണം എന്നല്ല, മനസ്സിലെ. അപ്പൊ അതിനൊരു ലിമിറ്റഡ് വെക്കണം. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട രീതിയിലുള്ള ഗ്രന്ഥപാരായണം അറിഞ്ഞിരിക്കണം. പിന്നെ ശിഷ്യന്മാരാകാം, അത് ആദ്യത്തെ പോയിന്റ്. ശിഷ്യന്മാർ വേണം. ശിഷ്യന്മാർക്ക് എത്ര നമുക്ക് അറിവുണ്ട് അതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അവരോട് അങ്ങനത്തെ ഇതിലൊരു അറ്റാച്ച്മെന്റിന് നിൽക്കരുത്. സൗജന്യത്തിന്റെ പേരിൽ അവരിൽ ആരോടും കടപ്പാടുണ്ടാകാൻ പാടില്ല എന്നതാണ് മറ്റൊരു കടുത്ത നിബന്ധന. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു എന്താ പറയുന്നത്, സുഖദേവ ഗോസ്വാമി അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ മാത്രമേ ഒരു ഗൃഹസ്ഥന്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ പാടുള്ളൂ എന്നാണ് ഒരു സന്യാസിനെ സംബന്ധിച്ച്. ഒരു പശുവിന്റെ പാല് കറക്കണ സമയം അത്ര നിൽക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ആ വീട്ടിൽ നിൽക്കരുത്. അറ്റാച്ച്മെന്റ് വരും. അറ്റാച്ച്മെന്റിന് ഒരിക്കലും സന്യാസിമാർ അറ്റാച്ച്മെന്റിന് നിൽക്കാൻ പാടില്ല. ആ വീട്ടിൽ ആ ഉപദേശം കൊടുക്കുക, ആത്മീയമായിട്ടുള്ള ഉപദേശം കൊടുക്കുക, അത് കഴിയാ അത് പോവാം. അവിടെ നിന്ന് അവരെന്തെങ്കിലും തന്നാ വാങ്ങിക്കുക, തന്നില്ലെങ്കിൽ വാങ്ങിക്കണ്ട. അത്ര സ്ട്രിക്റ്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പറഞ്ഞ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവർ പെർമനന്റ് ആയിട്ട് നിൽക്കാൻ തന്നെ പാടില്ല എന്നാണ് അവരോട് പറഞ്ഞത്. അതിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടാവും. ഇപ്പൊ ഇപ്പൊ നമുക്കറിയാം, നമ്മൾ കേരളക്കാരുണ്ട് അല്ലെ, കേരളക്കാരോട് കേരളത്തിനോട് ഒരു അറ്റാച്ച്മെന്റ് നമുക്ക് നിലനിൽക്കും. എന്തൊക്കെ പറയും, നമ്മുടെ സ്ഥലമാണെങ്കിൽ നമ്മുടെ സ്ഥലത്തിനോട് അറ്റാച്ച്മെന്റ് നിലനിൽക്കും അല്ലെ. ഇത് അവരോട് പറഞ്ഞത് ഇങ്ങനെ അറ്റാച്ച്മെന്റ് നിലനിർത്താനൊന്നും പാടില്ല. അതെന്ന് പറഞ്ഞത് അവര് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് അവർ മാറിക്കൊണ്ടിരിക്കും. ഒരു ഗൃഹസ്ഥനായിട്ടുണ്ടെങ്കിലും അത്തരം കണക്ഷൻ ഉണ്ടാകാൻ പാടുള്ളൂ. ആ നോളജ് കൊടുക്കുക, പോവാം. അതേപോലെ തന്നെ ശിഷ്യന്മാരോടും അതേപോലെ തന്നെയാണ്. കാരണം ശിഷ്യന്മാർക്ക് നോളജുകൾ കൊടുക്കുക, ശിഷ്യന്മാരുടെ സൗജന്യം ഒന്നും സ്വീകരിക്കരുത്. പിന്നെ ക്ഷേത്രങ്ങൾ വേണം, ക്ഷേത്രം മാത്രമാണ് എന്റെ ലക്ഷ്യം എന്ന് മാറിപ്പോവരുത്. ഇതൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മളോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു വരുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഭൗതികതയിലേക്ക്, ഭക്തിനെ പതുക്കെ ഭൗതികതയിലേക്ക് താത്തി കൊണ്ടുവരും. നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോ നമ്മൾ എന്താണ്, നമ്മൾ ഭക്തിയിൽ നിന്ന് ഭൗതികതയിലേക്ക് പതുക്കെ താഴാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കണം. പിന്നെ പ്രായോഗികമായി നോക്കുമ്പോൾ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം മനസ്സിലാക്കാൻ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ, ഭക്തി രസാമൃത സിന്ധു എന്നീ ഗ്രന്ഥങ്ങൾ മാത്രമേ വേണ്ടൂ. മറ്റ് ഗ്രന്ഥങ്ങൾ വായിക്കാനുള്ള തത്രപ്പാട് ഒഴിവാക്കണം. അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പറഞ്ഞില്ല, ഭാഗവതം തന്നെ വായിച്ചാൽ തീരില്ല, അതിന്റെ വ്യാഖ്യാനങ്ങളൊന്നും വായിച്ചാലും നമുക്ക് മുഴുവനും മനസ്സിലാവില്ല. അപ്പൊ അത് തന്നെയുണ്ട് പഠിക്കാൻ നമുക്ക്. അതുപോലെ തന്നെ പറഞ്ഞു ഭഗവത്ഗീത നമുക്കറിയാം അല്ലെ. നമ്മൾ വായിക്കുമ്പോൾ ഒരു സിമ്പിൾ ലൈൻസ് വായിച്ചു പോകും. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞു ലാസ്റ്റത്തെ ശ്ലോകം സർവധർമ്മ പരിത്യേജ, സർവധർമ്മം. പിന്നെയാണ് നമ്മൾ ചിന്തിക്കും ധർമ്മത്തിന് എന്താണ് അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ഉണ്ട് അല്ലെ. അപ്പൊ ഓരോ ലൈൻസും ഓരോ വാക്കുകൾ എവിടെയാണോ ഉള്ളത് അതൊക്കെ ആയിരിക്കും പിന്നീട് മനസ്സിലായി. ആ ഒരു വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോണോടുകൂടി അതിന്റെ അർത്ഥം തന്നെ മാറിപ്പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതായിരിക്കില്ല നമുക്ക് അല്ല ഫസ്റ്റ് ടൈമിലൊക്കെ മനസ്സിലാവാം. ഡീപ്പായിട്ട് വായിച്ച് 1 10 പ്രാവശ്യം 5 പ്രാവശ്യമൊക്കെ വായിക്കുമ്പോഴാണ് നമുക്ക് ഇതിനുള്ളിലുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണല്ലേ ഇങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ മനസ്സിലായി വരാം. അപ്പൊ അത് തന്നെ വായിക്കാൻ ഇഷ്ടത്തിനുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഭക്തി രസാമൃത സിന്ധു, ചൈതന്യ പ്രഭുവിന്റെ ഉപദേശങ്ങള്, അത് തന്നെ അനവധി ഉണ്ട്. അപ്പൊ നമ്മൾ വേറെ മറ്റുള്ളതിലേക്ക് നമ്മൾ സമയം പോയി കഴിഞ്ഞാല് ഇതിലുള്ള ഗ്രാഹ്യം നമ്മളെ കുറയും. മെയിൻ ആയിട്ടുള്ള ഗ്രാഹ്യം നമ്മളെ കുറയും. അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. ശ്രീമദ് ഭാഗവതത്തിൽ 7:13-8 പറയുന്നുണ്ട്, സന്യാസം സ്വീകരിച്ച അയാൾ അയോഗ്യരായ ശിഷ്യന്മാരെ സ്വീകരിക്കരുത്. യഥാർത്ഥ കൃഷ്ണബോധം അന്വേഷിച്ചെത്തിയവനോ ശിഷ്യത്വം തേടി വന്നിരിക്കുന്നത് എന്ന് സന്യാസി അയാളെ പരീക്ഷിച്ചത്, അതല്ല ലക്ഷ്യമല്ലെങ്കിൽ അയാളെ സ്വീകരിക്കരുത്. ഒരു സന്യാസി എന്റെ ശിഷ്യന്മാരെ സ്വീകരിക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ സന്യാസി എന്തായിരിക്കും, ശരിക്കും അത് ശിഷ്യത്വം തേടാൻ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് അവൻ വന്നിട്ടുള്ളത്. അല്ല വെറുതെ അത് എന്താണെന്ന് അറിയാൻ വേണ്ടി വരുന്നവരുണ്ട്. നമ്മൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ട് ക്ഷേത്രത്തിൽ ദർശനം, എന്താണ് ക്ഷേത്രം എന്നൊക്കെ അറിയാൻ വേണ്ടി ഒന്ന് പോണതുണ്ടാവും അല്ലെ.
അതേപോലെ തന്നെ ശിഷ്യത്വം ചെന്താണിയ ഇതെന്താണെന്നൊക്കെ അറിയാം. അതല്ല, അങ്ങനത്തെ ആൾക്കാരെ എടുക്കരുത്. 100% അത് എന്താണ് അവന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. കാരണം സ്വീകരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ പോകാനും പാടില്ല. ആ അവസ്ഥ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. നമ്മളെ ശിഷ്യന്മാരെടുക്കേണ്ട രീതി അടക്കം ഭാഗവതത്തിൽ പറഞ്ഞു കൊടുക്കാണ്. ഇങ്ങനത്തെ ഉള്ള വ്യക്തികളെ എടുക്കാൻ പാടുള്ളൂ, അതാണ് പറയണത്. അതേപോലെ തന്നെ യഥാർത്ഥ ആത്മീയ ഗുരുവിന് പാണ്ഡിത്യ പ്രകടനത്തിന് വേണ്ടി മാത്രം ഏറെ പുസ്തകങ്ങൾ വായിക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും പലയിടത്ത് പ്രസംഗിക്കേണ്ടി മാത്രം വായനയുടെ പരപ്പ് വർദ്ധിപ്പിക്കേണ്ട, ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഒരു യഥാർത്ഥ ഒരു ഗുരുവിനെ സംബന്ധിച്ച് പിന്നെ പാണ്ഡിത്യം മറ്റുള്ളവരെ പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. പാണ്ഡിത്യം പ്രകടിപ്പിക്കാനുള്ള വേദിയല്ല ശരിക്കും മറ്റുള്ള പ്രാസംഗികം എന്ന് പറഞ്ഞത്. എന്താണ്, പ്രസംഗിക്കാൻ വേണ്ടി കുറെ കാര്യങ്ങൾ പഠിച്ചിങ്ങനെ വലുതാക്കാന്ന് പറയില്ലേ, ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണ് എന്ന് പറഞ്ഞത്. ആവശ്യക്കാർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ അല്ലാതെ എന്റെ പാണ്ഡിത്യം കാണിക്കാൻ വേണ്ടി ഞാനിതൊക്കെ ചെയ്യണം എന്നുള്ള ചിന്താഗതി ഒരു ആചാര്യന്മാർക്ക് ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പരയിലുള്ള ആചാര്യന്മാർ ആരും തന്നെ ക്ഷേത്ര നിർമ്മാണത്തിൽ ഉത്സാഹികളല്ല. എങ്കിലും ഒരു സേവനം എന്ന രീതിയിൽ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ ക്ഷേത്ര നിർമ്മാണത്തിൽ അത്തരം ശിഷ്യന്മാരെ ആചാര്യന്മാർ പ്രോത്സാഹിപ്പിക്കും. ക്ഷേത്ര നിർമ്മാണം അല്ല ഏത് ഭക്തി എന്ന് പറയുന്നത്. ക്ഷേത്ര നിർമ്മാണം അതിലൊരു പാർട്ട് മാത്രമുള്ളൂ. അപ്പൊ അതിനുവേണ്ടി അതിന് പറഞ്ഞാൽ അധികം പ്രോത്സാഹിക്കാറില്ല എന്ന് പറയുന്നത് അത് അതിന്റെ ഒരു പാർട്ടാണ്. നമുക്ക് ഒന്നിച്ച് നിൽക്കണം, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണം, അപ്പൊ എല്ലാവരും അതിന്റെ അപ്പുറത്തേക്ക് അധികം പ്രോത്സാഹിക്കും. പക്ഷെ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അതിന് നിരുത്സാഹം ചെയ്യില്ല. ഏതെങ്കിലും ശിഷ്യന്മാർ ക്ഷേത്രം നിർമ്മിക്കാൻ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അപ്പൊ അതല്ല ലക്ഷ്യം എന്നാണ് അതിന്റെ ഉദ്ദേശം പറയുന്നത്. എന്നാൽ പിന്നെ അങ്ങനെ ചിന്തിക്കരുത്, കാരണം അതിനേലും വലിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് എന്നാണ് പറഞ്ഞത്. സാധാരണ പെരുമാറ്റത്തിൽ ഋജുബുദ്ധിയും ലാഭഛേദങ്ങളിൽ സമഭാവവും. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്, കൃഷ്ണബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതികമായ ലാഭത്വങ്ങളാൽ ആകുലപ്പെടരുത്. ഭൗതികമായ നഷ്ടമുണ്ടാകുന്നതിന് വ്യാകുലപ്പെടാൻ പാടില്ല. ആ അവസരത്തിലും ഉള്ളിൽ കൃഷ്ണനെ കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. അതായത് കൃഷ്ണബോധത്തിൽ ഏർപ്പെടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിലെ പ്രത്യേകതകൾ നമുക്കറിയാം അല്ലെ, ലാഭം ഉണ്ടാവും നഷ്ടം ഉണ്ടാവും. ഏത് ലെവലെടുത്ത് എന്തൊക്കെ എടുത്ത് നോക്കിയാലും നമുക്കറിയാം ലാഭവും നഷ്ടവും നിറഞ്ഞതാണ് ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞത്. അപ്പൊ അതില് മനസ്സ് ചഞ്ചലാവാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ആ സമയത്തും ഭഗവാനെ പറ്റി മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. അത് നമുക്ക് പുരാണങ്ങളിൽ അനവധി കഥകള് നമുക്കറിയാൻ പാടില്ല. ഏത് പ്രശ്നം ഉണ്ടെങ്കിലും ഭഗവാനെ മാത്രം പറ്റി ചിന്തിക്കുന്നു. പ്രഹ്ലാദ് മഹാരാജുണ്ട്, അതിൽ കുചേലന്റെ, അത് ഈവൻ പ്രഭാത സ്വാമിയുടെ അടക്കം കഥ നമുക്ക് ജസ്റ്റ് പ്രഭാത സ്വാമിയുടെ ഇത് പറയുമ്പോ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഇതായിരുന്നല്ല, ആയുർവേദിക് ഇതായിരുന്നു കട, അങ്ങനത്തെ ബിസിനസ് ആയിരുന്നു. അങ്ങനെ ലാസ്റ്റ് അത് കംപ്ലീറ്റ് ക്ലോസ് ആയിട്ട് അത് കംപ്ലീറ്റ് നഷ്ടത്തിന്റെ പോയിന്റ് എത്തണം. അങ്ങനെ നഷ്ടത്തിന്റെ പോയിന്റ് എത്തി ലാസ്റ്റ് അത് വീഴണം. അപ്പോഴാണ് പ്രഭുപാദ സ്വാമി അപ്പൊ ചിരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു, ആ പോയിന്റ് എത്തണം. അത്രയും ഭഗവാൻ ഓരോന്ന് എടുക്കും, അവത്തിരിക്കണം. ഏത് ഭഗവാനിലേക്ക് എത്തുമ്പോ നമ്മളേക്ക് എന്നുള്ള ഒരേ സാധനങ്ങൾ എടുത്ത് മാറ്റി നമ്മളെയും കൂടെ അങ്ങോട്ട് എടുക്കും. അപ്പൊ ആദ്യം നമ്മൾ ഓരോന്ന് എടുക്കുമ്പോഴേക്കും നമുക്ക് വിഷമായി തുടങ്ങും. അത് നമ്മളുള്ള ഒരു പ്രത്യേകത. അത് എന്തിനാണ് എടുക്കുന്നത്? കാരണം ഇതൊന്നും ഈ വ്യക്തിക്ക് ആവശ്യമില്ല. ലാസ്റ്റാണ് നമ്മളെ ഭഗവാൻ എടുക്കണം. അതിന് ജനറൽ ആയിട്ട് എല്ലാവരും പറഞ്ഞേക്കാം, ഭഗവാനെ കൂടുതൽ ആരാധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാ, ഭഗവാൻ എല്ലാതും കൊണ്ടുപോകും. ഭഗവാൻ എല്ലാതും കൊണ്ടുപോകും, നമ്മളെയും കൂടെ കൊണ്ടുപോകും. അത് പറയില്ല, മനസ്സിലായി? ആ പോയിന്റ് മാത്രം അവിടെ നിർത്തും. അതാണ് നമ്മളെ നാട്ടിലുള്ള കാര്യങ്ങളുടെ പ്രശ്നങ്ങൾ. അപ്പൊ അത് അവിടേക്ക്, പക്ഷെ നമുക്ക് അങ്ങനത്തെ വലിയ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരില്ല. കാരണം കുറെ നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റ് വളരെ പിറകിലാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് പതുക്കെ ഇവിടെ ചിലപ്പോൾ എത്ര ജന്മങ്ങൾ എടുക്കണമെന്ന് അറിയില്ല. നമ്മൾക്ക് തന്നെ എന്തെങ്കിലും എടുക്കാൻ ഭഗവാൻ തയ്യാറാണോ എന്നും കൂടെ നമുക്കറിയില്ല. ബദ്ധാത്മാക്കളെല്ലാം ഭൗതിക പ്രവർത്തനങ്ങളെ കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഇതിൽ നിന്നും മോചനം നേടി ചിന്ത മുഴുവനും കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചു വിടണമെന്നാണ് ഇതിന്റെ സാരം. അപ്പൊ ബദ്ധാത്മാക്കൾ അല്ലെ, സാധാരണ നമ്മളെ പോലുള്ളവരൊക്കെ എന്താണ്, എപ്പോഴും ഭൗതിക പ്രവർത്തനത്തെ പറ്റിയാണ് ചിന്തിക്കുക. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുക എപ്പോഴും. ഇതിൽ നിന്ന് മോചനം തേടി ചിന്ത മുഴുവനും കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചു വിടണമെന്നാണ് ഇതിന്റെ സാരം.
അപ്പൊ പത്മപുരാണത്തിലും പറയുന്നത് ഇതിന് എന്താണ്, നമ്മളെ ചിന്ത പതുക്കെ പതുക്കെ നമ്മള് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് മാറ്റണം. നമ്മുടെ ചിന്ത ഭൗതികതയിൽ മാത്രമാണ് നിലനിൽക്കുന്നത്, അതിനെ കൊണ്ടുപോകണം നമ്മള് ഭക്തിയിലേക്ക്. ഇനി ദേവാരാധന, ദേവന്മാരെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല, ക്ലിയർ കട്ട് പറയണം. ഒരാൾ ദേവന്മാരെ ആരാധകനല്ലായിരിക്കാം, ശരി, നമ്മിപ്പോ ദേവന്മാരെ ആരാധിക്കണില്ല, എല്ലാവരും ചിലർ ആരാധിക്കുന്നുണ്ടാവും, ചിലർ ആരാധിക്കുന്നുണ്ടാവും, അങ്ങനെ പലതുണ്ട്. ചിലര് മൂർത്തിഭാവം ഏത് ലെവലാണെങ്കിലും അവരെ ആരാധിക്കുന്നുണ്ടാവും. എന്ന് വെച്ചാൽ ദേവന്മാരെ നിന്ദിക്കാൻ അയാൾക്ക് അവകാശമില്ല, ആരാധിക്കണില്ല, ഞാൻ ആരാധിക്കണില്ല, ഓക്കെ. അതിന്റെ അർത്ഥം എന്താ, എനിക്ക് നിന്ദിക്കാൻ ഒരു അവകാശവുമില്ല. ഉദാഹരണം, വൈഷ്ണവൻ ഒരിക്കലും ശിവന്റെയോ ബ്രഹ്മാവിന്റെയോ ഭക്തനായിരിക്കില്ല, എങ്കിലും ഇത്തരം ഉന്നതരായ ദേവന്മാരെ മാനിക്കാൻ അയാൾ ധർമ്മബന്ധനാണ്. അപ്പൊ എന്താണ്, ഇവരെ മാനിക്കുക എന്നത് പറഞ്ഞത് നമ്മുടെ ധർമ്മമാണ്. അതൊന്നും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പാടില്ല. അവരെ എപ്പോഴും, അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അത്രയും പവർഫുൾ ആണ് ദേവന്മാര്. ആര്, ശിവനും ബ്രഹ്മാവും ഒക്കെ അത് 100% പവർഫുൾ ആണ്, ഏറ്റവും ഗുണാവതാരങ്ങളായിട്ടാണ് വരുന്നത്. അപ്പൊ അവരെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതിനേലും താഴെയുള്ള ദേവന്മാരാണെങ്കിലും നമ്മളെ വെച്ച് നോക്കുമ്പോ അവർക്ക് അത്രയും പൊട്ടൻഷ്യൽ എന്ന് പറയില്ല, അത്രയും പവർഫുൾ ആണ് അവര് ശക്തി. അപ്പൊ അവരെ എടുത്ത് ചെന്നിട്ട് അവരെ കാരണം അതും ഭഗവാന്റെ കിങ്കരന്മാരാണ്. ഭഗവാൻ ഓരോരുത്തർക്ക് അപ്പോയിന്റ്മെന്റ് ചെയ്ത് കൊടുത്തു വെച്ചിട്ടുള്ളതാണ്. അപ്പൊ അവരെ ചെന്നിട്ട് ഞാൻ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ടെന്ന് അങ്ങനെ നമുക്ക് അത്ര ഒന്നും നമ്മളായിട്ടില്ല, അത്രയും ചിന്തിച്ചാൽ മതി നമ്മള്. അപ്പൊ ദേവാരാധന ചെയ്യുന്നവരെ, കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മള് ഏത് ദേവനെയാണ് നമ്മളെ സങ്കല്പത്തിലുള്ളത് ആ സങ്കല്പത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാല് എന്താ സംഭവിക്കണം, കുറെ കഴിയുമ്പോൾ ആ ദേവന് മനസ്സിലാവും ഈ ഭക്തൻ എന്റെ ഭക്തനല്ല ഭഗവാന്റെ ഭക്തനാണെന്ന് മനസ്സിലാവുന്ന ഒരു അവസ്ഥ. അപ്പൊ നമ്മളെ പതുക്കെ അങ്ങോട്ട് പോയിക്കോളും, അവര് തന്നെ കണക്ട് ചെയ്തോളും. അങ്ങനത്തെ ലെവലിൽ ചിന്തിക്കുന്നവരാണെങ്കിൽ അപ്പൊ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണ്, ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല ദേവന്മാരെ എന്നാണ് ഇതിൽ പറയുന്നത്. ജീവ ചൈതന്യങ്ങളെ ഒന്നിനെയും വേദനിപ്പിക്കരുത്. മഹാഭാരതം പറഞ്ഞു, ജീവ ചൈതന്യങ്ങൾ ഒന്നിനും ഒരു തരത്തിലുള്ള വിഷമം ഉണ്ടാക്കാതെ സ്നേഹമുള്ള പിതാവ് സദാ സന്താനങ്ങളോട് എന്ന പോലെ പെരുമാറുന്ന ശുദ്ധഹൃദയരായ മനുഷ്യൻ അതിവേഗത്തിൽ ഭഗവാനെ പ്രിയങ്കരനായി തീരും. അപ്പൊ ഒരു സ്നേഹമുള്ള പിതാവ് അല്ലെ, എല്ലാ സന്താനങ്ങളും ഒരേപോലെ ആയിരിക്കും കാണാം അല്ലെ എന്നതുപോലെ. കാരണം നമുക്ക് മാത്രമാണ് ഈ ഭൗതിക ലോകത്തില് വിവേചന ശക്തി ഉള്ളത് അല്ലെ, മനുഷ്യന് മാത്രം വിവേചന ശക്തി ഉണ്ട്. നമുക്ക് ഏത് ജീവജാലങ്ങളെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അവർക്ക് നമ്മളെ ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമുക്ക് അത്തരം വിവേചിക്കും ബുദ്ധിപരമായിട്ടുള്ള കഴിവുണ്ട് അല്ലെ. അപ്പൊ ഭഗവാൻ നമുക്ക് ആ പവർ തന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ മിസ്യൂസ് ചെയ്യരുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇന്നലെ അല്ലെ പഞ്ചമഹായജ്ഞങ്ങൾ പറഞ്ഞു, അതിൽ പഞ്ചമഹായജ്ഞങ്ങളിലെ ഒരെണ്ണം പറഞ്ഞിട്ട് എന്താണ്, ഭൂതയജ്ഞം അല്ലേ, ഏത് ജീവജാലങ്ങളെ അല്ലെ, ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് നമ്മളെ ശാസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട് അവർക്ക് വേണ്ടി. അപ്പൊ അതാണ് പറഞ്ഞത്, അങ്ങനെ ചെയ്താലേ നമ്മുടെ സ്വന്തമായിട്ടുള്ള നമ്മളെ ഹൃദയം പരിശുദ്ധിയായിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോഴാണ് ഭഗവാന് അപ്രിയങ്കരനായി തീരുന്നത്. അത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചിന്തിച്ചാൽ അറിയാം. ഒരു ഇതില്ലാത്ത ആൾക്കാരെ നമ്മൾ ആരെങ്കിലും സഹായിച്ചു കഴിഞ്ഞാൽ വളരെ വിഷമം എന്തെങ്കിലും ആയിക്കോട്ടെ, എല്ലാവർക്കും അവരോട് പ്രത്യേകിച്ച് ഇഷ്ടമായിരിക്കും, കാരണം അവൻ അങ്ങനെ ചെയ്തല്ലോ അല്ലെ. അപ്പൊ ഭഗവാൻ അത് തന്നെയാണ് ഭഗവാനും ചിന്തിക്കുക. കാരണം എത്രയും വളരെ ഇങ്ങനത്തെ പ്രത്യേകിച്ച് ഈ ജീവജാലങ്ങളെ സഹായിക്കുക എന്നുള്ള മെന്റാലിറ്റി നമ്മളേക്കൽ വന്നു തുടങ്ങിയോ, അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഭഗവാൻ നമ്മളിൽ കരുണ വന്നു തുടങ്ങി എന്നാണ് പറയുന്നത്. കരുണ എന്ന് പറഞ്ഞത് അതൊക്കെയാണ്, അല്ലാണ്ട് സെലക്റ്റീവ് ആയിട്ടുള്ള ഈ ഇത് പാടില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ട് നായനെ ചെയ്യാൻ പാടില്ല, അതൊക്കെ ഭയങ്കര സ്നേഹികൾ വരും അല്ലെ. ബാക്കി മൃഗങ്ങളെ പിടിച്ച് തിന്നിട്ടാണ് ഇത് പറയുന്നത്. ഈ ഇരട്ടത്താപ്പ് ഉണ്ടല്ലോ, അത് നമ്മളെ പറ്റില്ല, പക്ഷെ ഭഗവാന്റെ അടുത്ത് നടക്കില്ല. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇത്രയും ഇതില് ക്വസ്റ്റ്യൻസ് അത് അടുത്തും കൂടെ എടുത്തിട്ടെടുക്കുക അല്ലെ. 7 ഇതിലും ഇപ്പൊ പറഞ്ഞാലും വല്ല എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ ചോദിക്കാൻ? ഓക്കെ, അപ്പൊ നമുക്ക് 8ലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. നമ്മള് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് വിഗ്രഹാരാധന പ്രോത്സാഹിപ്പിക്കണ്ടെന്നാണ്.
വിഗ്രഹാരാധന അല്ല, ക്ഷേത്രങ്ങൾ അതായത് ഭക്തി അതായത് പറഞ്ഞു വരുന്നത് ഇത്രയുള്ള അതില് ഏറ്റവും ഇമ്പോർട്ടന്റ് ഭഗവാന്റെ നാമാണ്. അതെ, അതിന് ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കണം. അപ്പോൾ നമ്മള് ക്ഷേത്രങ്ങളെ നിർമ്മാണത്തിന്റെ മാത്രം പിറകി പോയി കഴിഞ്ഞാൽ ഇത് നമ്മൾ മെയിൻ കാര്യം നമ്മൾ കളയരുത്. അത് തെറ്റെന്നല്ല പറയുന്നത്, അതല്ല ഇമ്പോർട്ടൻസ്, അങ്ങനെയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അധ്യായം 8 ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ഒഴിവാക്കേണ്ട അപരാധങ്ങൾ കുറെ ലിസ്റ്റാണ് ശരിക്കും. ഇത് ജനറൽ ആയിട്ട് നമുക്ക് അറിയാവുന്ന കുറെ പോയിന്റ്സുകൾ ഇതിൽ കാണാം. എന്നാലും ഒരു സെഗ്രിഗേഷൻ പോലെ പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവാന്റെ ഭക്തി സേവനത്തിൽ കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാനരുതാത്ത 32 കാര്യങ്ങളുണ്ട്. ഭക്തിയിലേക്ക് നമ്മൾ മുന്നേറുമ്പോ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല, തെറ്റാണത്, ഒരു സംശയമില്ല. ഇപ്പൊ തന്നെ ഫസ്റ്റ് ചോദ്യം തന്നെ പറയാം നമുക്ക്. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. എന്താണ് ക്ഷേത്രത്തിൽ പാദരക്ഷ ധരിച്ച് നടന്നാല്? നിനക്കിണല്ല ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസുകളൊക്കെ ഇങ്ങനെയൊക്കെയാണല്ല. നീ എന്തിനാ പിന്നെ അമ്പലത്തിൽ പോകണം നമുക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് ചോദിക്കാം. പക്ഷെ അങ്ങനെയാണ് അവസ്ഥ. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചാൽ ക്ഷേത്രത്തിൽ കടക്കരുത്, നിയമമാണ്. അത് അപരാധമാണ്, നമ്മൾ ചെയ്യാൻ പാടില്ല. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സാഘോഷങ്ങൾ ഒന്നും ഒഴിവാക്കരുത്. കാരണം അത്രയും ഇമ്പോർട്ടൻസ് ആണ്, ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് അന്ന് നടക്കുന്നത് അല്ലെ. അപ്പൊ അതിൽ നമ്മൾ പങ്കുകൊള്ളണം. കാരണം അത് ഭഗവാനെ നമുക്കും ഭഗവാൻ നമ്മളെ കാണാനുള്ള ഒരു അവസരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതിലൊക്കെ നമ്മൾ ആ ആനന്ദത്തിൽ ഭഗവാൻ തന്റെ ഭക്തരുമായിട്ട് സമ്മേളിക്കുന്ന സമയങ്ങളാണ് അതൊക്കെ അല്ലെ. അപ്പൊ ആ സമയത്ത് എന്താണ് നമുക്കറിയാം, ഭഗവാൻ ഇറങ്ങുന്നതോടുകൂടി എല്ലാ ദേവതകളും അവിടെ ഉണ്ടാവും. നമുക്കറിയാം എല്ലാ ദേവതകളും എല്ലാ ഭക്തന്മാരും സൂക്ഷ്മ രൂപത്തിലും അല്ലാത്ത രൂപത്തിലും ഒക്കെ അവിടെ ഉണ്ടാവും. അപ്പൊ അവരെ കൂടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറവ് ഭക്തിയാണെങ്കിൽ നമുക്ക് ഉള്ളു ഭക്തി വരും. അത് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നോട്ടീസ് ഇപ്പൊ ഇന്നലെ തന്നെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും അല്ലെ. നമ്മൾ അറിയാണ്ട് തന്നെ ഒരു ലോകത്തിലേക്ക് നമ്മൾ പോണ പോലെ ഫീൽ ചെയ്യും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അവിടെ ഇതാണല്ലോ അങ്ങനെ പിന്നെ പോവാം. അതല്ല, നമ്മൾ അതിൽ ഇൻവോൾവ് ചെയ്യാൻ മാക്സിമം പരിശ്രമിക്കുക. വിഗ്രഹത്തിന്റെ മുന്നിൽ നമസ്കരിക്കുക എന്നത് മുടക്കം വരുത്തരുത്. വിഗ്രഹത്തിന് മുന്നിൽ നമ്മൾ നമസ്കരിച്ചിരിക്കണം. അത് നമുക്ക് പറഞ്ഞില്ല, പഞ്ചാംഗ നമസ്കാരം അഷ്ടാംഗ നമസ്കാരം അത് നമ്മൾ ചെയ്തിരിക്കണം. ആണുങ്ങൾക്കാണെങ്കിൽ അഷ്ടാംഗം, സ്ത്രീകൾക്കാണെങ്കിൽ പഞ്ചാംഗം. അത് നമ്മൾ ചെയ്യണം. സാധാരണ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ട്. പക്ഷെ ഇത് നമ്മൾ ചെയ്തിരിക്കണം, തെറ്റിക്കാൻ പാടില്ല ഇതൊന്നും. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. ഭക്ഷണം കഴിഞ്ഞാൽ കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിലൊരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചയ കാലം വരെ അശുദ്ധമായിരിക്കും. അപ്പൊ നമുക്കറിയാം, പോലെയൊക്കെ ഉള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കാൻ പാടില്ല, അതാ പറയുന്നത്. അത് വേദശാസ്ത്രം അനുസരിച്ച് ഒരു കുടുംബത്തിൽ പല നിയമങ്ങളുണ്ടാവും. പല സ്ഥലത്തും ദേശത്തിനും അതിനൊക്കെ അനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. പല ക്ഷേത്രത്തിനും പല നിയമങ്ങളായിരിക്കും. ജനറൽ ആയിട്ട് പറഞ്ഞ ആ സമയത്ത് നമ്മൾ അശുദ്ധിയായിരിക്കും ആണ് നമ്മൾ പലാന്ന് ഉദ്ദേശിക്കുന്നത്. ആ സമയത്ത് നമ്മൾ കടക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ബ്രാഹ്മണ കുടുംബത്തിൽ അശുദ്ധ കാലയളവ് 12 ദിവസവും ക്ഷത്രിയമാർക്കും വൈശ്യർക്കും 15 ദിവസവും ശൂദ്രന്മാർക്കും 30 ദിവസവും ആകുന്നു. അത് ജനറൽ ആയിട്ടുള്ളതാണ്. പലയിടത്തും പല രീതിയിലൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ ഉൾക്കൊള്ളണം, അത്രേ ഉള്ളൂ. ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ അങ്ങനെ ചെയ്യരുത്. മനസ്സിലായി? ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ വലത്തു ഭാഗത്ത് കൂടി ക്ഷേത്രത്തിൽ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതിനാണ് പ്രദക്ഷിണം. 4 അമ്പലത്തിൽ ചുറ്റിയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. കുറഞ്ഞത് പ്രതിദിനം 3 തവണ നമ്മള് പ്രദക്ഷിണം വെച്ചിരിക്കണം. ക്ഷേത്രത്തിന്റെ വലത്ത് ഭാഗത്ത് കൂടെയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. അപ്പൊ പ്രദക്ഷിണം വെക്കരുന്നത് ഇങ്ങനെ തോന്നിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാന്ന് പറയില്ലേ, അത് ചെയ്യാൻ പാടില്ല. നമുക്കൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം ക്ലോക്ക് വൈസ് അല്ലേ ചെയ്യാൻ നമ്മള്, അതേ തന്നെ. അപ്പൊ അങ്ങനെ തന്നെ ചെയ്യണം. 4 അമ്പലത്തിൽ ചുറ്റിയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. കുറഞ്ഞത് പ്രതിദിനം 3 തവണയെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം.
വിഗ്രഹത്തിന് മുന്നിൽ കാല് വെക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ കാല് വെക്കരുത് എന്ന് പറഞ്ഞാൽ ജനറൽ ആയിട്ട് നമ്മൾ ചിലപ്പോ ഇരുന്നൊക്കെ ചെയ്യേണ്ട സമയത്ത് നമ്മളെ ഫ്രണ്ടിന്റെ കാലൊക്കെ നീട്ടി വെച്ച് ഭഗവാന്റെ മുന്നിലേക്കൊക്കെ വെച്ചിട്ട് നമ്മൾ ഇരിക്കുമല്ലേ, അതൊക്കെയാണ് പറയുക. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരടിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുന്നിൽ ഇരിക്കരുത്. നമ്മൾ ഇരിക്കുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കണം എന്നാ പറയുന്നത്. അതിന് കാലിന്റെ ഞെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലൊക്കെ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുന്നിൽ ഇരിക്കരുത്. നമ്മള് ഭഗവാൻ ഇത്രേ ഉള്ളൂ, ഭഗവാൻ അത്രയും റെസ്പെക്ട് ഉണ്ട്. നമ്മള് ഭഗവാനെ ശാന്തരസത്തിലാണ് ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ കാണുന്നത്. അത് ആദരവോടുണ്ട്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അതാണ് കാണുന്നത്. നമ്മളെല്ലാ ക്ഷേത്രങ്ങളിലും ഭഗവാനെ ആദരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നോർത്ത് ഇന്ത്യയിലാണ് ഇപ്പൊ നമ്മൾ പഠിക്കുന്നതൊക്കെയാണ് കുറച്ചും കൂടെ ഭഗവാനെ പ്രേമബന്ധത്തിലേക്ക് കണക്ട് ചെയ്യുന്നത്. മറ്റേന്നൊക്കെ പറയുന്നത് ആദരവാണ്. ആദരവുള്ള വ്യക്തികളെ നമ്മൾ എന്താണ്, നമ്മളും അതേപോലെ തന്നെ ആയിരിക്കും നമ്മൾ നിൽക്കുക അല്ലേ. അപ്പൊ അത് ആ ഭക്തി ബഹുമാനത്തിലായിരിക്കണം ഭഗവാനെ എപ്പോഴും നമ്മൾ കാണേണ്ടത്. കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ കിടക്കരുത്. കുറച്ചു നേരം ഇരുന്നിരുന്ന് അന്ന് കുറച്ചു നേരം കിടക്കാന്നൊക്കെ ചിന്തിച്ചു പോകും അല്ലെ. അപ്പൊ അങ്ങനെ അതാണ് കൃഷ്ണ വിഗ്രഹത്തിന്റെ മുന്നിൽ കിടക്കരുത്. അതായത് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കിടന്നുറങ്ങരുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു നേരം അന്ന് കാര്യമാണല്ലോ, അന്ന് ഇവിടെ കുറച്ചു നേരം കിടന്നുറങ്ങാന്നൊക്കെ ചിന്തിക്കില്ലേ, അതാണ് അത് ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. അത് പ്രസാദം സ്വീകരിക്കാൻ തന്നെ പ്രസാദം അയക്കാം. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ പ്രസാദം കഴിക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. അത് ശ്രദ്ധിക്കണം. ഒരിക്കലും വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് നമ്മൾ കള്ളം പറയരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. നമ്മൾ ചില ക്ഷേത്രങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കും, അപ്പുറത്തുള്ള ഒരു ഭയങ്കര വേളായിരിക്കും അല്ലെ. വിഗ്രഹത്തിന് മുന്നിൽ ഉച്ചത്തിൽ സംസാരിക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ കാര്യം, ഇത് ആ സമയത്തായിരിക്കും മറ്റുള്ള എല്ലാ കാര്യങ്ങളും പറയാം. അത് ചെയ്യാൻ പാടില്ല. നമ്മള് വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായിട്ട് വർത്തമാനം പറയരുത്. ഒന്നിന്റെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് സംസാരിച്ചോ, ഒരു കുഴപ്പമില്ല. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് കൂകി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. ഭയങ്കര ബഹളം ഉണ്ടായിട്ട് കരച്ചിലും ഇതൊന്നും നമ്മൾ ചെയ്യരുത്. കൂകി വിളിക്കരുത്. കാരണം നമ്മൾ ഇത്ര ഭഗവാൻ അത്ര റെസ്പെക്റ്റോടാണ് അവിടെ നിന്ന് ഇരിക്കുന്നത്. അപ്പൊ ആ റെസ്പെക്ട്ഫുൾ ആയ അത് നമ്മളിൽ ഉണ്ടായിരുന്നു. അത്ര ആദരവോടെ ആയിരിക്കണം ഭഗവാനെ നമ്മൾ കാണേണ്ടത്. വിഗ്രഹത്തിന് മുന്നിൽ ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. അവിടെ കിടന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പൊ കൂടുതൽ കാണുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെയാണ്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. രണ്ടും ചെയ്യാൻ പാടില്ല. ഒരു വ്യക്തിയെ തെറ്റ് ചെയ്താൽ അത് വിട്ടുകളയാം, അവിടെ വെച്ച് തന്നെ തീർക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ശിക്ഷിക്കുകയോ അരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് നമ്മൾ ഭിക്ഷ ഒരിക്കലും കൊടുക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് പുരുഷമായിട്ട് സംസാരിക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് പുരുഷമായിട്ട് നമ്മൾ ഒരിക്കലും മറ്റുള്ള ഒരു വ്യക്തി ദേഷ്യത്തില് സംസാരിക്കരുത്. കമ്പിളിപ്പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുന്നിൽ ചെല്ലരുത്. അത് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെയാണ്, അവിടെ തണുപ്പണല്ല. അപ്പൊ പുതപ്പൊക്കെ ചൂട് അങ്ങനൊന്നും ചെല്ലരുത് ഭഗവാന്റെ അടുത്ത്. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. രണ്ടും പാടില്ല. വിഗ്രഹത്തിന് മറ്റുള്ള ആരെ സ്തുതിക്കേണ്ടത് അവിടെ ഭഗവാനെ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവരെ സ്തുതിക്കേണ്ട സ്ഥലമല്ല ഇത് ക്ഷേത്രങ്ങള്. അതാണ് പറഞ്ഞത്, അവിടെ ചെന്നിട്ട് മറ്റുള്ളവരെ സ്തുതിക്കരുത് ക്ഷേത്രത്തിൽ വെച്ചിട്ട്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ നാവ്, അതന്നെ അത് നിയന്ത്രിക്കാനാണ് നമ്മൾ ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നാവിനെ വളരെയധികം ശ്രദ്ധിക്കണം. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അധോമുഖമായി ബഹിർമിക്കരുത്. നമുക്കറിയാം അനാവശ്യം, അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അതിനെ നമ്മളെ പരിശുദ്ധിയായിട്ട് ശുദ്ധീകരിച്ചിട്ടായിരിക്കും നമ്മൾ പോകേണ്ടത്. അവരവരുമായ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്തെങ്കിലും ഭഗവാനായിട്ട് നമ്മൾ കൊണ്ടു. കാരണം ഭഗവാനെ കാണാൻ പോവാണ് നമ്മൾ അല്ലേ. നമ്മൾ അറിയണ നമ്മളെ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ നമ്മളെ റിലേറ്റീവ്സിനെ പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും കൊണ്ടുപോകും അല്ലെ. അപ്പൊ ഭഗവാനെ കാണാൻ പോകുമ്പോ പൂജാലൻ എന്താ ചെയ്തത്? ഒന്നുമില്ല അല്ലെ. ഒരു അവില് ഉണ്ടാക്കാനുള്ള കഴിവടക്കില്ല. എന്നിട്ടാണ് അതും കൊണ്ടുവന്ന് പോണത്. അത് പറഞ്ഞു തരുന്ന കഥ അതാണ്. നമ്മൾ കൊണ്ട് എന്തെങ്കിലും ചെയ്യാവുന്ന കാര്യങ്ങള് അവിടെ നമ്മൾ 10 ഉറുപ്പ്യാണെങ്കിൽ 10, 50 ആണെങ്കിൽ 50, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമാണെങ്കിൽ എന്താണോ അത് നമ്മൾ ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാനെ സമർപ്പിക്കാമെന്ന് അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ഭഗവതിയിൽ പറയുന്നു അല്ലെ. 19 പുഷ്പം ഫലം തോയം യോമി ഭക്തി പ്രയച്ചത്. അത് നമ്മൾ ഭഗവാൻ പറയുന്നു, എനിക്കിത് തരണമെന്ന് ഭഗവാൻ പറഞ്ഞു. മനസ്സിലായേ? ഇത്രയെങ്കിലും തരണമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യണം. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രന് പോലും ഇത് ബാധകമാണ്. കാരണം എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ഇത് ചെയ്യാൻ പറ്റില്ല. ഒരു പുഷ്പം കൊണ്ട് കൊടുക്കണോണ്ട് വിഷമില്ലല്ല.
അതിനെവിടെയും പൈസയുടെ ആവശ്യമില്ല. അതാണ് ദരിദ്രന് പോലും ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ്. വെറും കയ്യോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. വെറും കയ്യോടെ ഭഗവാനെ ആരാധിക്കും, ഭഗവാൻ അല്ലാതെ അറിയാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുണ്ടല്ലോ, അതൊന്നും പറ്റൂല ഇവിടെ. വെറും കയ്യോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിനൊത്ത് വേണം ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാൻ. പൈസക്കാരെന്തെങ്കിലും ചെയ്യണ്ട, അപ്പൊ ഞാൻ എന്തിനു ചെയ്യണമെന്നല്ല, അവർക്ക് അവരെ കർമ്മബലം അതാണ്, അതിനനുസരിച്ച് അവർ ചെയ്യും, അവരനുസരിച്ച് വരും. ഇനി എന്റെ കർമ്മബലം ഇതാണ്, അപ്പൊ ഞാനത് ചെയ്യില്ല എന്ന് വെച്ചാൽ ഞാൻ അതിനനുസരിച്ച് താഴും, അത്രേ ഉള്ളത്. അപ്പൊ സമർപ്പിക്കാൻ വിലപിടിപ്പുള്ള അടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ ഭഗവാനെ ഇലയും വെള്ളവും തന്റെ ഐന്ദ്രിയ സമ്പത്തിന് വേണ്ടി വാരിക്കൊരുവി ചെലവാക്കി ഇന്ന് ഈ മനോഭാവം ശരിയല്ല എന്ന് ഓർക്കണം. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സന്തോഷത്തിനല്ല ഞാൻ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഭഗവാന്റെ കാര്യത്തിനായിരിക്കണം സന്തോഷം. എന്തും എടുത്തും വലിച്ചും ചെയ്യാന്നല്ലോ പറയുന്നത്, അതൊക്കെ തിരിച്ചായി മാറി. അത് എന്റെ സന്തോഷത്തിന് മറ്റുള്ളവരെ കാണിക്കാനുള്ള കാണിക്കാൻ എന്നുള്ളത് അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് എന്താണ് രജോ ഗുണത്തിലേക്ക് കടക്കും, അവിടെയും ശ്രദ്ധിക്കണം. അപ്പൊ അത് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഭഗവാനെ സമർപ്പിക്കാതെ ഒരു സാധനവും തിന്നരുത്, അതാണ് അടുത്തത്. കാരണം ഭഗവാൻ ഇപ്പൊ നമ്മള് പ്രസാദം കഴിക്കാന്നുള്ള രീതിയിൽ പതുക്കെ പതുക്കെ നമ്മള് മാറ്റിക്കൊണ്ടിരും, ഒറ്റയടിക്ക് പറ്റണമെന്നില്ല. അപ്പൊ നമ്മൾ അത് പറഞ്ഞ ആദ്യമേ തന്നെ അറ്റ്ലീസ്റ്റ് എന്താണ് ഭഗവാൻ എന്താണ് ഒരു ഫലം അല്ലെ, ഒരു ഫ്രൂട്ട്സ് എന്തെങ്കിലും ഭഗവാന് വെച്ചിട്ട് അത് നമ്മൾ കഴിക്കുക. ബാക്കിയുള്ള നമ്മൾ സാധാരണ രീതിയിൽ കഴിക്കുന്ന പോലെ കഴിച്ചു പോവുക ജനറൽ ആയിട്ട്. അപ്പൊ എന്താണ് ഭഗവാന് നമ്മൾ കൊടുക്കുന്നുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും ഭഗവാന് നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുള്ള ചിന്താഗതി നമ്മളിൽ വരുത്താം. അത് പതുക്കെ പതുക്കെ ഉയർന്ന് പിന്നെ നമുക്ക് അതില്ലാതെ പറ്റൂല. ഭഗവാന് കൊടുക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ നമ്മൾ പതുക്കെ മാറുന്നത്. ഋഗ്വേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണൻ സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. അതിന് നമ്മൾ സാധാരണ വീട്ടില് ആദ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോഴേക്കും നമ്മളറിയാം, നമ്മൾ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടു കൊടുക്കും അല്ലെ, ചിലർ ഗുരുവായൂർ അമ്പലത്തിൽ കൊടുക്കും. അതൊക്കെ അതാണ് ചെയ്യുന്നതിന്റെ കാര്യം. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുൻപേ മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുൻപേ മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. അത് ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യേണ്ട രീതിയാണ്. ക്ഷേത്രങ്ങളിൽ തൊട്ടടുത്ത് തന്നെ നമുക്കറിയാം അന്നദാനം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അത് ഭഗവാൻ ഉപയോഗിച്ചാലേ അത് പ്രസാദാവുള്ളൂ. ഇന്നലെ തന്നെ എന്തോ ഇന്ന് തന്നെ അതിന്റെ ഒരു പ്രശ്നമായിട്ട് എടുക്കുന്നുണ്ടോ, ഇവിടുത്തെ കണ്ടല്ലേ സദ്യ എന്തോ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് അങ്ങനത്തെ. കാരണം എന്ന് വെച്ചാൽ ഭഗവാന് സമർപ്പിച്ചതിന് ശേഷമേ മറ്റുള്ളവർ ഉപയോഗിക്കാൻ പാടുള്ളൂ, എന്നാലേ അത് പ്രസാദാവുള്ളൂ. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുന്നേ മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. വിഗ്രഹത്തിന് പുറംതിരിഞ്ഞു നിൽക്കരുത്. നമ്മളെ ഫേസ് ആയിരിക്കണം ഭഗവാന്റെ ഫ്രണ്ടിൽ, അല്ലാണ്ട് തിരിഞ്ഞ് നിൽക്കരുതെന്ന് ഒരിക്കലും. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയാചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയാചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥന വാക്കുകൾ ഉറക്കെ പറയണം. അതുപോലെ തന്നെ ആചാര്യന്മാരെ, ഒരു ദീക്ഷ ആചാര്യന്മാരുണ്ടാവും. ഇപ്പൊ നമുക്ക് അങ്ങനത്തെ ആചാര്യം ഇപ്പൊ ദീക്ഷാചാര്യനെ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്, വളരെ അപൂർവത്തെ നമുക്ക് കാണാൻ തന്നെ കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ കിട്ടുന്ന സമയത്ത് ശരിക്കും ഓരോരുത്തർക്കും അവർക്കുള്ളതായ പ്രണാമ മന്ത്രങ്ങളുണ്ട്. ആ പ്രണാമ മന്ത്രങ്ങൾ നമ്മൾ ഉച്ചരിച്ചിരിക്കണം. ആത്മീയാചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതിവചനങ്ങൾ പറയണം. ആത്മീയാചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതിവചനങ്ങൾ പറയണം. ആത്മീയാചാര്യനെ സ്തുതിക്കുക, കുഴപ്പമുള്ളതല്ല. ആത്മീയാചാര്യന്റെ മുന്നിൽ ആത്മപ്രശംസ നടത്തരുത്. ആചാര്യന്റെ മുന്നിൽ ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, അങ്ങനെ കാരണം കൊണ്ട്, അല്ലെങ്കിൽ ഇതുകൂടെ നടക്കില്ലായിരുന്നു, അങ്ങനെ നടന്നില്ല, അങ്ങനെയാണ് ഞാനുണ്ടെങ്കിലോ ഈ ലോകം നടക്കുള്ളൂ, അങ്ങനത്തെ ഉള്ള സംസാരങ്ങൾ കാണാമല്ലോ നമുക്ക് പലയിടത്തും. അതൊന്നും ചെയ്യരുത്. എല്ലാ ഗുരുക്കളും ആത്മീയാചാര്യന്മാരാണോ പ്രഭുജി? എല്ലാവരും ആത്മീയാചാര്യന്മാരെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാം പഠിച്ചില്ല, മധ്യമാധികാരി ഉത്തമാധികാരി എന്ന് പറഞ്ഞില്ലേ. ശരിക്കും ഉത്തമാധികാരികൾ എന്ന് പറയുമ്പോഴാണ് ഏറ്റവും ടോപ്പ് ലെവലുള്ളത്, സംശയമില്ല. അവരാണ് ദീക്ഷാ ഗുരുക്കന്മാരെന്ന് നമുക്ക് പറയാൻ പറ്റും. ദീക്ഷ തരുന്ന ഗുരുക്കന്മാരെയാണ് നമ്മൾ അത് പറയുന്നത്. മറ്റേന്ന് പറയുമ്പോൾ ശിക്ഷാ ഗുരുക്കന്മാരെന്നുള്ള ലെവലിലേക്ക് വരും. ഗുരുക്കന്മാരിൽ തന്നെ ബേസിക് ആയിട്ട് 2 ഡിവിഷൻ ഉണ്ട്, ഒന്ന് ദീക്ഷാഗുരും ഒന്ന് ശിക്ഷാഗുരും. അപ്പൊ ദീക്ഷാഗുരുവിന്റെ കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. അതായത് അത്തരം അവര് ഉയർന്ന ഉന്നത ലെവലിലുള്ള വ്യക്തികളാണ്. അവരെ അടുത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് പെരുമാറുന്നത്. ഇപ്പൊ ദീക്ഷാഗുരുക്കന്മാരെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമുള്ളതല്ല. പക്ഷെ ശിക്ഷാ ഗുരുക്കന്മാർ നമുക്ക് നോളജ് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നിലേക്ക് ഉണ്ട്. പക്ഷെ മറ്റവരും അങ്ങനെയല്ല. അവര് ഞാൻ പറഞ്ഞു അവരെ കാണാൻ തന്നെ കിട്ടില്ലാന്നോ. ഇപ്പൊ ജയപാദ സ്വാമി മഹാരാജ് കാണാൻ കിട്ടില്ല നമുക്ക്. ദീക്ഷ എടുത്ത സമയത്ത് കണ്ട് 4 പ്രാവശ്യം കണ്ടെന്നല്ലാണ്ട് അവരെ കാണാൻ കിട്ടില്ല.
കാരണം അവർ അത്ര ബിസി ആയിരിക്കും, അത്ര ഇത്. അപ്പൊ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വലിയ കാര്യങ്ങളല്ല ഇതൊന്നും. പറയാണ് ശരിക്കും, വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ദൈവങ്ങളെ അധിക്ഷേപിക്കരുത്, ദൈവങ്ങളെ അധിക്ഷേപിക്കരുത് ഒരിക്കലും. ഇപ്പൊ ഏതൊരു ക്ഷേത്രത്തിൽ നിന്നിട്ട് മറ്റേ ദേവത സങ്കല്പത്തെ നമ്മൾ ഒരിക്കലും അധിക്ഷേപിക്കരുത്. ഈ ക്ഷേത്രമാണ് നല്ലത്, ആ ക്ഷേത്രത്തിൽ പോരാ, ആ ക്ഷേത്രത്തിൽ അങ്ങനെ ശരിയല്ല, ഇതിവിടെ ശരിയാണ്, ഇത് അവിടെ ശരിയല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കരുത് അവിടെ ചെന്നിട്ട്. ഇതിന് പുറമെ ഇത് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അപരാധങ്ങളാണ് പറഞ്ഞത് അല്ലെ, ഇത്രയും പറഞ്ഞത്. എത്ര പോയിന്റ്സ് ഉണ്ട്? അപരാധങ്ങൾ 32 പോയിന്റ്സ് ഉണ്ട്. അപരാധങ്ങളാണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപരാധമാണ്, അത് തെറ്റാണ്. അതിന്റെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരെണ്ണമുണ്ടല്ലോ, ക്ഷേത്രത്തിന് പ്രദക്ഷിണം, ക്ഷേത്രത്തിനല്ല വിഗ്രഹത്തിന് ഇങ്ങനെ പ്രദക്ഷിണം വെക്കും. അത് നമ്മൾ അമ്പലത്തിനകത്ത് ചെയ്യുന്നതാണ് പ്രഭുജി ഉദ്ദേശിക്കുന്നത്. അമ്പലത്തിനുള്ളിൽ നമ്മൾ സാധാരണ രീതിയിൽ ഉള്ളിലും ചെയ്യും പുറത്തും ചെയ്യും അല്ലേ, ജനറലായിട്ട്. ശ്രീകോവിലിന്റെ ഉള്ളില്, ശ്രീകോവിലത്തിന്റെ ചുറ്റും ചെയ്യുമല്ലോ നമ്മള്, അകത്തും ചെയ്യും. അതും കഴിഞ്ഞിട്ട് പ്രദക്ഷിണം നമ്മള് നാലമ്പലത്തിന്റെ ചുറ്റും അതും ചെയ്യും നമ്മള്. ചിലപ്പോ അതിന്റെ അപ്പുറത്തും ചെയ്യും, അത് ഓരോരുത്തരും ഇഷ്ടം. ഇനി വിഗ്രഹത്തിന് ചുറ്റും എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത് വിഗ്രഹത്തിനല്ല പറഞ്ഞത്, അത് വിഗ്രഹത്തിന്റെ ചുറ്റും പ്രദക്ഷിണം വെക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. വിഗ്രഹത്തിന് ചുറ്റും എന്ന് പറഞ്ഞത് അത് നമ്മൾ ചിന്തിക്കേണ്ട. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജ ആയ ലെവലിലേക്ക്, അതായത് അത് ചില ക്ഷേത്രങ്ങളിലൊക്കെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ അതിന് ഏറ്റവും എക്സാമ്പിൾ, നമ്മള് കേദർനാഥ് ഇല്ലേ, കേദർനാഥ് അവിടെ നമുക്ക് പോയിട്ടില്ല, പലരും പോയിട്ടില്ല. കേദർനാഥിൽ പോയിട്ടില്ലേ? കേദർനാഥിൽ പോകുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ, കേദർനാഥില് അവിടെ ശരിക്കും ഒരു ശിലയാണത്, ഒരു കരിങ്കല്ല. നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഒരു കരിങ്കല്ല. കേദർനാഥ് നമുക്കറിയല്ല, അത് വെള്ളപ്പൊക്കം വന്നപ്പോ ആ ക്ഷേത്രം മാത്രം നിൽക്കണം, വലിയൊരു ഇപ്പം ചെന്നാൽ കാണാൻ പറ്റത്. ആ ക്ഷേത്രത്തിന്റെ പ്രത്യേക ശിവന്യാണല്ല. അപ്പൊ അവിടെ ചെല്ലുമ്പോ ഇതുപോലെ തന്നെ ഉരുൾപൊട്ടൽ വന്ന സമയത്ത് ക്ഷേത്രത്തിന്റെ പിറകെ നിന്നാണ് വന്നത്, കംപ്ലീറ്റ് ഉരുൾപൊട്ടി ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. എന്നിട്ട് അപ്പൊ അവിടെ ഇതേപോലെ തന്നെ കുറെ ഭക്തന്മാരുണ്ടായിരുന്നു. അങ്ങനെ ഉരുൾപൊട്ടിയ സമയത്ത് പെട്ടെന്ന് ഇവര് ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറി. അവിടെ വലിയൊരു കരിങ്കല്ല്, ഉരുൾപൊട്ടിട്ട് ഇങ്ങനെ കരിങ്കല്ല് ഇങ്ങനെ വന്നിട്ട് ആ ക്ഷേത്രത്തിന്റെ തൊട്ട് പിറകിൽ വന്നിട്ട് അവിടെ നിന്നത്. ഇതിപ്പോ വേണമെങ്കിൽ നെറ്റിൽ നിങ്ങൾക്ക് അടിച്ചു നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിന്റെ ഭീംശില എന്നാണ് ഇപ്പൊ പറയുന്നത്. അത് അവിടെ നിൽക്കുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് അവിടെ നമുക്ക് പൂജ ചെയ്യാം. ആ കരിങ്കല്ലില് നമുക്ക് തൊട്ട് നമുക്ക് ചുറ്റിയും നമുക്കൊക്കെ ചെയ്യാം. നോർത്ത് ഇന്ത്യയിൽ എല്ലാവർക്കും പറ്റും. നോർത്ത് ഇന്ത്യയിലൊക്കെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാരണമുണ്ട്. നമ്മൾ അവരെ എത്തിച്ചല്ല പറഞ്ഞത്. കാരണം അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് സെക്ഷനായിട്ട് തിരിക്കുന്നുണ്ട് നമ്മളെ നോർത്തിനെയും സൗത്തിനെയും. അതായത് അവിടെ എന്ന് പറഞ്ഞത് ചടങ്ങുകളല്ല, അത് പരിശുദ്ധമായിട്ടുള്ള സ്ഥലമാണെന്ന് പറയുന്നത്. അപ്പൊ അവിടെ അങ്ങനെ ചെയ്താൽ അത് ഓക്കെ. ഇവിടെ ആകുമ്പോൾ നമ്മള് അതിന്റെ ചിട്ടവട്ടങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയാണ്. ആ സ്ഥലങ്ങൾക്ക് പ്രത്യേകത ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത് കാരണം കൊണ്ടാണ്. പിന്നെ അവര് പ്രേമഭക്തിയിലേക്കാണ് കൂടുതൽ മനസ്സ് മാറിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഉള്ളില് നമുക്കിരുന്ന് ചുറ്റാം. അപ്പൊ നമ്മൾ പരിശുദ്ധി ഒന്നും ഇല്ലാതെ അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? അപ്പൊ കരിങ്കല്ല ശരിക്കും ആ ഒരു കരിങ്കല്ലാണ്. അതില് നമുക്കിങ്ങനെ പൂജാരി തരും, അതൊക്കെ നമുക്ക് ചെയ്ത് പൂജയൊക്കെ ചെയ്ത് നമ്മൾ വിചാരിക്കും ശിവലിംഗമാണെന്ന്. അവിടെ ചെല്ലുമ്പോൾ ആ രൂപമാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക. പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അറിയാം ശരിക്കും ഒരു ഭക്തർ നമ്മളെ ഇതിൽ പറഞ്ഞു ഒരു കരിങ്കല്ലാണ്. പക്ഷെ അത്രയും പവർഫുൾ ആണ്. അപ്പൊ അതിനത് പോയിന്റ്സ് പറഞ്ഞു. പ്രദക്ഷിണം നമ്മൾ ചെയ്യണം. ഓക്കെ, അടുത്തത്, ഇതിനു പുറമെ മറ്റും ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ വരാഹപുരാണത്തിൽ പറയുന്നുണ്ട്. ഇതിനു പുറമെ മറ്റും ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ വരാഹപുരാണത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. ഇരുട്ടുള്ള സ്ഥലത്ത് പോയിട്ട് നമ്മള് പൂജാ റൂം തുറക്കരുത്. പൂജാ റൂം തുറക്കുമ്പോൾ ലൈറ്റ് ഇട്ടിട്ട് വേണം പൂജാ റൂം തുറക്കണമെങ്കിൽ. ആദ്യം തന്നെ അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പൂജാ റൂം തുറക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ശബ്ദം ഉണ്ടാക്കിയിരിക്കണം. അതായത് നമ്മൾ പുറത്തൊരു മണി കെട്ടിത്തൂക്കിയിട്ടാ മണി അടിച്ചിട്ട് വേണം. ഒന്നും പറ്റിയില്ലെങ്കിൽ കൈ
കൈകൊട്ടിട്ട് വേണം, ഉണർത്തിയിട്ട് വേണം നമ്മള് ക്ഷേത്രത്തിൽ, അതായത് പൂജാ റൂമിലേക്ക് നമ്മൾ കയറേണ്ടത്. കാരണം നമ്മളെ പോലെ തന്നെ ഭഗവാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ നമ്മൾ ചെന്ന് നമ്മൾ ഇഷ്ടത്തിന് ചെന്ന് തുറക്കാൻ ഇതിനുള്ളതല്ല. നമ്മൾ പറഞ്ഞല്ലേ, അതൊരു ഭക്തി എന്ന് പറയുമ്പോ അത് അവിടെ ശാന്തരസത്തിലാണ്, ബഹുമാനത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു വ്യക്തി, നമ്മളൊരു ഗസ്റ്റ് വന്നിട്ട് റൂമിൽ കിടന്നുറങ്ങണം, നമ്മൾ ചെന്നിട്ട് പെട്ടെന്ന് തുറക്കും ഇല്ലല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ വിഗ്രഹാരാധന ചിട്ടവട്ടങ്ങൾ ഒന്നും പോലെ ഉപേക്ഷിക്കരുത്. വിഗ്രഹാരാധന ചെയ്യുമ്പോൾ അതിന് കുറെ നിയമങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ തെറ്റിക്കരുത്. അതിന് നിയമം ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങൾ കൊണ്ടാണ് പറയുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താൻ പാടില്ല. ഏതെങ്കിലും ശബ്ദം കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. ക്ഷേത്രത്തിനുള്ളിൽ കടക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. നാമം ജപിക്കാം. അപ്പൊ നമ്മുടെ നാട്ടിൽ അത് സമ്മതിക്കില്ല. പക്ഷെ നമ്മൾ നോർത്ത് ഇന്ത്യസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവര് എപ്പോഴും മണി അടിച്ചുകൊണ്ടിരിക്കും. അവർ വന്നു കഴിഞ്ഞാൽ ഓരോരുത്തരടിക്കും. നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, മനസ്സിലായി. നമ്മളെ പിന്നെ അല്ലെങ്കിൽ കൂട്ടമണി ആയിരുന്നോണ്ട് അവർ പറയും വേണ്ട. പക്ഷെ അവരെ കൺസെപ്റ്റ് വേറെയാണ്. ഇപ്പൊ ശരിക്കും പറയുന്നത് നമ്മളെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രം തുറക്കുന്ന സമയത്ത് അല്ലെ, ഭഗവാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ക്ഷേത്രം തുറക്കുന്ന സമയത്ത് ഭഗവാൻ ഉറങ്ങായിരിക്കും, ഭഗവാനെ എണീപ്പിക്കണം. അപ്പൊ നമ്മള് ആ ശബ്ദം, ആ മണിനാദം കേട്ടിട്ടാണ് പിന്നെ തുറക്കുന്നത് തന്നെ. നായ, അത് നമുക്കറിയാം. ബ്രാഹ്മണ പൂജാരിമാര് ക്ഷേത്രത്തിനുള്ളിൽ കടക്കണതിന് മുന്നേ അവര് മണിയടിച്ചിട്ടാണ് പിന്നെ തുറക്കുന്നത്. നായ തുടങ്ങിയ നിർദ്ദിഷ്ട ജീവികൾ കാണുക ഭക്ഷണ സാധനങ്ങൾ ഗൃഹത്തിന് മുന്നിൽ സമർപ്പിക്കരുത്. നമ്മൾ കൊണ്ടുപോകുമ്പോ കിച്ചണിൽ നിന്ന് നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് അടച്ചിട്ട് കൊണ്ടുപോകണം. മറ്റുള്ള ജീവജാലങ്ങളോ നമ്മറിയാത്ത പല കാര്യങ്ങളും അപ്പുറത്തേക്ക് ഉണ്ടാവും. അപ്പൊ അതൊന്നും ഡിസ്റ്റർബ് ചെയ്യരുത്. അപ്പൊ അതിന് നമ്മൾ അടച്ച് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പൊ നായനെ നികൃഷ്ട ജീവികൾ എന്നാ പറയും. നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ വളർത്തുന്നത് ഇതാണ്, മനസ്സിലായി. അപ്പൊ അതാണ് പറഞ്ഞത്. അത് ഒരു പ്രത്യേക കൺസെപ്റ്റ് ആണ് അതൊക്കെ. ഒരു സെക്കൻഡ്, സെക്കൻഡ്. ഒരു സെക്കൻഡ് ഇടാം, ഞാനത് ടൈപ്പ്. കുറച്ച് സ്ലോ ആയിട്ട്.
രേഷ്മ. അപ്പൊ പിന്നെ നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണുക, ഭക്ഷണം, സാധനങ്ങൾ വിഗ്രഹത്തിന് മുന്നിൽ സമർപ്പിക്കരുത്. പ്രാർത്ഥന വേളയിൽ നിശബ്ദ ഭജിക്കരുത്. പ്രാർത്ഥന വേളയിൽ നിശബ്ദ, അതായത് നമ്മള് പ്രാർത്ഥന വേളയിൽ നിശബ്ദത ഭജിക്കരുത്. ഓക്കെ. ആരാധന സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. നമ്മള് ക്ഷേത്രങ്ങളിൽ, അങ്ങനത്തെ ക്ഷേത്ര വീടുകളിലാണെങ്കിലൊക്കെ അതൊക്കെ ശ്രദ്ധിക്കണം. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. ആദ്യം നമ്മൾ പുഷ്പമാണ് ഭഗവാനെ സമർപ്പിക്കുന്നത്, എന്നിട്ടാണ് ധൂപം. പിന്നെ ധൂപം, പുഷ്പം, ദീപം അത് വരും. അല്ലാണ്ട് ഫസ്റ്റ് നമ്മൾ അലങ്കരിക്കല്ലേ ഭഗവാൻ. അതാണ് പറഞ്ഞത്. ആദ്യം ഭഗവാനെ അലങ്കരിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്. സ്മെല്ലില്ലാത്ത പൂക്കളൊന്നും ഭഗവാൻ ഉപയോഗിക്കാൻ പാടില്ല. നിത്യം ദന്തധവാനം നടത്താതെ യാതൊരു പല്ലൊന്നും തേക്കാതെ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോകരുത്. ലൈംഗിക ബന്ധനത്തിന് ശേഷം ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. തീണ്ടായിരിക്കുന്നവരെ സ്പർശിക്കരുത്. മൃതദേഹം മൃതദേഹത്തെ സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കാൻ പാടില്ല. മുഷിഞ്ഞതോ ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ളതായ വസ്ത്രങ്ങൾ ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. മുഷിഞ്ഞ ക്ഷേത്രങ്ങൾ നമ്മൾ എപ്പോഴും പരിശുദ്ധമായിട്ട് പോകണം. ചുവപ്പ്, നീല അതൊന്നും ഉപയോഗിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറിയത്. മൃതദേഹം കണ്ടതിന് ശേഷം തന്നെ തുടർന്നതല്ല, കണ്ടാൽ തന്നെ പോകാൻ പാടില്ല. അമ്പലത്തിൽ ഒരാൾ അധമോ വായു ബഹിർമയ്ക്കരുത്. ക്ഷേത്ര വളപ്പിൽ വെച്ച് കോപിക്കരുത്. ക്ഷേത്രത്തിന്റെ ഉള്ളിലല്ല, ക്ഷേത്ര വളപ്പിൽ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ ദേഷ്യം കാണിക്കാൻ പാടില്ല. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. ശ്മശാനത്തിൽ പോയിട്ട് ക്ഷേത്രത്തിൽ കടക്കാൻ പാടില്ല. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് തന്നെ ഏമ്പക്കം വിടരുത്. അതായത് ഭക്ഷണം ഫുള്ള് ഇത് ചെയ്തിട്ടായിരിക്കരുത് നമ്മൾ അമ്പലത്തിൽ പോകേണ്ടതെന്ന്. അതായത് കുറച്ച് വിവിധമായിട്ടുള്ള ആഹാരങ്ങളായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. വളരെ അങ്ങനെ ചെന്നിട്ട് ഏമ്പക്കം ഇടരുത്. ഏമ്പക്കം ഇടുമ്പോൾ നമ്മൾ വായന്ന് വേറെ സ്മെല്ലുണ്ടല്ലോ വരും, നമുക്കറിയാതൊക്കെ. അങ്ങനെയാണ് അതിന് പറഞ്ഞാൽ അങ്ങനെ അത് ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പൊ ഭക്ഷണം അതെന്ത് പറ്റുന്നപ്പോൾ നമ്മൾ അത് ഭക്ഷണം കുറയ്ക്കുക. വളരെ കുറച്ചിട്ട് കഴിച്ചിട്ട് പോകാൻ പാടുള്ളൂ. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുന്നേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. ഒന്നിനും ഭക്ഷണം കഴിച്ചിട്ട് ദഹിച്ചതിന് ശേഷം പോവാം. കഞ്ചാവ്, മരിഞ്ചുവാന തുടങ്ങിയവ ഉപയോഗിക്കരുത്. കഞ്ചാവ് ഇങ്ങനത്തെ ഇപ്പൊ ക്ഷേത്രങ്ങളില് തിരിച്ചാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കാണുന്നതൊക്കെയാ. കഞ്ചാവ്, മരിഞ്ചുവാന തുടങ്ങിയവ ഉപയോഗിക്കരുത്. ഓഹോ, അരെയോ, സോറി നന്നായി മനസ്സിലായി. അപ്പൊ നമുക്കിത് റിപ്പീറ്റ് ചെയ്യാം നാളെ കേട്ടാ. ഓക്കെ, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഹരേഷ്ണ ഇത്ര ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേഷ്ണ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം നാളെ. കഥ ഉണ്ടല്ലോ 5 മിനിറ്റ് കഥ. ഓക്കെ. ഹരേഷ്ണ കഥ ആരാണെന്ന്? രമാദേവി മാതാജി. ഓക്കെ. പറഞ്ഞോളൂ മാതാജി, സ്റ്റാർട്ട് ചെയ്തു. ഹരേഷ്ണ. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കഥ ബ്രഹ്മവിമോഹന ലീലയാണ്. പൃഥ്വി, ബ്രഹ്മവിമോഹന ലീല. ഭഗവാന്റെ ബ്രഹ്മ ഒരു ദിവസം ഭഗവാനെ പരീക്ഷിക്കാൻ വേണ്ടി ബ്രഹ്മാവിന്റെ അഹങ്കാരം രണ്ടും കൂടെ, ഭഗവാനെ ലീലകളെ ആസ്വദിക്കാനും ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു ബ്രഹ്മ. അത് കളിച്ചിരുന്ന വൃന്ദാവനത്തിൽ ഗോപാലന്മാരെയും പശുക്കളെയും അതിന്റെ കുഞ്ഞുങ്ങളും എല്ലാം കൂടെ വൃന്ദാവനത്തിൽ ഇവരിങ്ങനെ പുല്ല് വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവരെ മറച്ചു കളഞ്ഞു ബ്രഹ്മാവ്, തട്ടിക്കൊണ്ടുപോയി. ഭഗവാന് നോക്കിയപ്പോ മനസ്സിലായി ഇത് ബ്രഹ്മാവിന്റെ പണിയാണെന്ന് മനസ്സിലായി. അപ്പോ ഭഗവാന് തന്റെ ശരീരത്തിൽ നിന്നും ശക്തി വികസിപ്പിച്ചിട്ട് അത്രയും എനിക്കറിയാവുന്ന രീതിയിലാണേ പറയുന്നത്, എനിക്ക് അറിയാവുന്ന അത്രയും ഗോക്കളെയും അതിന്റെ കിടാക്കളെയും ഈ ഗോപാലന്മാരെയും കൂടെ സൃഷ്ടിച്ചിട്ട് തിരിച്ച് വൈകിട്ട് എല്ലാവരും അങ്ങ് തിരിച്ചു പോകുമല്ലോ വീടുകളിൽ. അങ്ങനെ തിരിച്ചുപോയി. അവരെ വീട്ടിൽ അമ്മമാരൊക്കെ കാത്തിരിക്കുവാണ്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. നമ്മുടെ കാലം പറയുമ്പോ 1 വർഷം കാലം കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് ചെന്ന് നോക്കി ഇവരൊക്കെ എന്തെടുക്കുവാണെന്നുള്ളത്. അപ്പോൾ ഇവരെല്ലാം
വളരെ സ്നേഹത്തോടെ കിടാക്കളെല്ലാം തള്ളപ്പശുക്കളുടെ പാലുമൊക്കെ കുടിച്ച് പൂർവാധിക സ്നേഹത്തോടെ ഇരിക്കുന്നതും ബ്രഹ്മാവ് നോക്കിയപ്പോ എല്ലാവരും ബ്രഹ്മാവിനെ ഒന്ന് മോഹിപ്പിച്ച പോലെ എല്ലാവരെയും കൃഷ്ണന്റെ രൂപങ്ങളായിട്ട് കണ്ട് ഈ ഗോപാലന്മാരെ കൊച്ചു കൊച്ചു കൃഷ്ണന്മാരായിട്ട്. അപ്പം ബ്രഹ്മാവിന് ഭയങ്കര അതിശയമായി. ഇവരെ കൊണ്ടുപോയതിന് കൂടെ ഇവരുടെ എല്ലാം ഈ ശംഖചക്ര ഗദാധാരികളായിട്ട് കണ്ടിട്ട് ഇവരെല്ലാം ഈ ഭഗവാനിൽ നിന്നുണ്ടായതാണല്ലോ ബ്രഹ്മാവ്. അങ്ങനെ ബ്രഹ്മാവിനെയും കണ്ടു എന്നാ പറയുന്നത്. അപ്പൊ അതിലൊരു ബ്രഹ്മാവ് ഈ ബ്രഹ്മാവിനോട് ചെന്നിട്ട് ആരാന്ന് ചോദിച്ചപ്പം ഇതിനകത്ത് ബ്രഹ്മാവുണ്ടല്ലോ, ഒരു ബ്രഹ്മാവിനെ കൂടെ സൃഷ്ടിച്ചു എന്നാ പറയുന്നത്. ഭഗവാൻ ബ്രഹ്മാക്കന്മാരെ കൂടെ സൃഷ്ടിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഇവര് തമ്മിൽ ഞാനാണ് ബ്രഹ്മാവെന്നും ഇത് പുതിയ ബ്രഹ്മാവ് ഞാനാണ് ബ്രഹ്മാവ് എന്നുള്ള വാക്ക് തർക്കമായി. അപ്പൊ ഈ പഴയ ബ്രഹ്മാവ് നിൽക്കാൻ നിവൃത്തിയില്ലാതെ കുറച്ച് കഥകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഭഗവാന്റെ അടുത്ത് വന്ന് ഭഗവാന്റെ നാഭിയിൽ നിന്നും ഉണ്ടായതാണല്ലോ ബ്രഹ്മാവ്. എന്നെ ഇങ്ങനെ അതായത് ഭഗവാനെ മോഹിപ്പിക്കാനായിട്ട് ചെയ്തതാണ് ബ്രഹ്മാവ്. പക്ഷെ ബ്രഹ്മാവ് മോഹിച്ചു പോയി ഭഗവാന്റെ പ്രവർത്തികൾ കണ്ടിട്ട്. ആ ബ്രഹ്മമോഹം ഈ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പറയും എന്നെ ഒരു സ്തുതിക്കും, എന്നെ ഒരു ഭഗവാന്റെ പുത്രനായിട്ട് കണ്ട് അനുഗ്രഹിക്കണം എന്നും പറഞ്ഞു ഒരു കുറെ സ്തുതിയുണ്ട്, ബ്രഹ്മസ്തുതി എന്നും പറയും ഭഗവതി. അങ്ങനെ അവസാനം ഭഗവാന് ഭക്തനായോണ്ട് അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കും ബ്രഹ്മാവ്. ഹരേ കൃഷ്ണ. പലർക്കും അറിയാവുന്ന കഥകളൊക്കെ എന്നാലും നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു. ഹരേ കൃഷ്ണ. ഓക്കെ ശരി. അപ്പൊ നാളെ ആരെങ്കിലും നോക്കാം, മാതാജി പറഞ്ഞാൽ മതി. പേര് തന്നിട്ടുണ്ട് ഗുരുജി, 2-3 ആൾക്കാർ തന്നിട്ടുണ്ട്. കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ ഇനിയിപ്പോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇത് ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് അത് വന്നപ്പോഴും നെറ്റൊക്കെ ചെറിയ ഇഷ്യൂ ആയിപ്പോയി. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. പഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യേവച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.